സക്സസ് ഫയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നോക്കുന്നത് PSC ബുള്ളറ്റിന് ഏറ്റവും അവസാനമായിട്ട് പുറത്തിറക്കിയ വിശേഷാൽ പതിപ്പിൽ നിന്നുമുള്ള ചോദ്യങ്ങളാണ്. അതായത് 65-ാം വാർഷികം പ്രമാണിച്ച് പുറത്തിറക്കിയ 25,000 GK ഉൾപ്പെടുന്ന പുസ്തകത്തിൽ നിന്നുള്ള GK ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഇന്നത്തേത് 33-ാമത്തെ ക്ലാസ്സാണ്. അറങ്ങോട്ട് സ്വരൂപം എന്നറിയപ്പെടുന്ന അറിയപ്പെട്ടിരുന്ന നാട്ടുരാജ്യം വള്ളുവനാട്. അറങ്ങോട്ട് സ്വരൂപം എന്നറിയപ്പെട്ടിരുന്ന നാട്ടുരാജ്യം വള്ളുവനാട്. മലയാള മനോരമ ദിനപത്രമായത് ഏത് വർഷം മുതലാണ്? മലയാള മനോരമ ദിനപത്രമായത് ഏത് വർഷം മുതലാണ്? 1928 മുതലാണ്. 1928 മുതലാണ് മലയാള മനോരമ ദിനപത്രമായത്. 1979-80 കാലയളവിലെ കേന്ദ്ര കൃഷി മന്ത്രിയായിരുന്നത് MS സ്വാമിനാഥനാണ്. MS സ്വാമിനാഥൻ കേന്ദ്ര കൃഷി മന്ത്രിയായിരുന്നത് ഏത് കാലയളവിലാണ്? 1979-80 കാലയളവിലാണ് MS സ്വാമിനാഥൻ കേന്ദ്ര കൃഷി മന്ത്രിയായിരുന്നത്. മണ്ടൻ മുത്തപ്പ എന്ന കഥാപാത്രം ആരുടെ സൃഷ്ടിയാണ്? വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സൃഷ്ടിയാണ് മണ്ടൻ മുത്തപ്പ എന്നത്. അമിത കൊളസ്ട്രോൾ ഏത് അവയവത്തിന്റെ പ്രവർത്തനത്തെയാണ് ബാധിക്കുന്നത്? ഹൃദയത്തിന്റെ പ്രവർത്തനത്തെയാണ് അമിതമായിട്ടുള്ള കൊളസ്ട്രോൾ ബാധിക്കുന്നത്. അമിതാഭ് ബച്ചൻ ലോകസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം അലഹബാദ്. അമിതാഭ് ബച്ചൻ ലോകസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് അലഹബാദ് മണ്ഡലത്തിൽ നിന്നുമാണ്. മധ്യപ്രദേശ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ആസ്ഥാനം ഇൻഡോർ. മധ്യപ്രദേശ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ആസ്ഥാനം ഇൻഡോർ. മാറ്ററിന്റെ തുടക്കത്തിലേക്ക് കഴ്സർ ചലിപ്പിക്കുന്നതിനുള്ള കീ ഹോം. ഒരു കിലോബൈറ്റ് എത്ര ബൈറ്റ് ആണ്? 1024 ബൈറ്റ് ആണ് ഒരു കിലോബൈറ്റ് എന്നത്. ആദ്യത്തെ മോഡം വികസിപ്പിച്ചെടുത്തത് ബെൽ കമ്പനിയാണ് ആദ്യത്തെ മോഡം വികസിപ്പിച്ചെടുത്തത്. മലയാളം ഭാഷയിൽ ആദ്യത്തെ ശാസ്ത്രീയ നിഘണ്ടു തയ്യാറാക്കിയത് ഹെർമൻ ഗുണ്ടർട്ട് ആണ്. മലയാള ഭാഷയിൽ ആദ്യത്തെ ശാസ്ത്രീയ നിഘണ്ടു തയ്യാറാക്കിയത് ഹെർമൻ ഗുണ്ടർട്ട്. അക്കിയോ മൊറേത്ത തുടങ്ങിയ ജപ്പാനീസ് കമ്പനി സോണി. വിൻഡോസ് വികസിപ്പിച്ചെടുത്ത കമ്പനി മൈക്രോസോഫ്റ്റ്. അക്ബർ ചക്രവർത്തി 1575 ഇബദത് ഖാന പണിയഴിപ്പിച്ചത് എവിടെയാണ്? ഫത്തേപൂർ സിക്രിയിലാണ് ഇബദത് ഖാന 1575 പണിയഴിപ്പിച്ചത് അക്ബർ ചക്രവർത്തി. അക്കോസോൾ എന്ന വ്യാപാര നാമത്തിൽ ലഭിക്കുന്നത് ഏത് വിറ്റാമിൻ ആണ്? വിറ്റാമിൻ എ. അക്കോസോൾ എ എന്ന വ്യാപാര നാമത്തിൽ ലഭിക്കുന്നത് വിറ്റാമിൻ എ ആണ്. മഗ്സസെ അവാർഡ് നേടിയ രണ്ടാമത്തെ മലയാളി MS സ്വാമിനാഥൻ. മഗ്സസെ അവാർഡ് നേടിയ രണ്ടാമത്തെ മലയാളിയാണ് MS സ്വാമിനാഥൻ. മലയാളത്തിന്റെ സ്കോട്ട് എന്നറിയപ്പെടുന്നത് CV രാമൻപിള്ള. മലയാളത്തിന്റെ സ്കോട്ട് എന്നറിയപ്പെടുന്നത് CV രാമൻപിള്ള. മഹാഭാരതത്തിന്റെ ആത്മാവ് എന്നറിയപ്പെടുന്നത് ഭഗവത്ഗീത. മഹാഭാരതത്തിന്റെ ആത്മാവ് എന്നറിയപ്പെടുന്നത് ഭഗവത്ഗീത. ആദ്യത്തെ ഗവർണർ ജനറലായ വാറൻ ഹേസ്റ്റിംഗിന് ശേഷം 20 മാസം ആക്ടിംഗ് ഗവർണർ ജനറലായത് ആര്? ജോൺ മക്ഫേഴ്സൺ. ആദ്യത്തെ ഗവർണർ ജനറലായ വാറൻ ഹേസ്റ്റിംഗിന് ശേഷം 20 മാസം ആക്ടിംഗ് ഗവർണർ ജനറലായത് ആര്? ജോൺ മക്ഫേഴ്സൺ. 1765 അലഹബാദ് ഉടമ്പടിയിൽ റോബർട്ട് ക്ലൈവിനൊപ്പം ഒപ്പുവെച്ചത് ഷാ ആലം രണ്ടാമനാണ്. 1765 അലഹബാദ് ഉടമ്പടിയിൽ റോബർട്ട് ക്ലൈവിനൊപ്പം ഒപ്പുവെച്ചത്. ഇന്ത്യ ചരിത്രത്തിൽ 1757 ജൂൺ 23 പ്രാധാന്യം പ്ലാസി യുദ്ധമാണ്. ഇന്ത്യ ചരിത്രത്തിൽ 1757 ജൂൺ 23 പ്രാധാന്യം പ്ലാസി യുദ്ധം. പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകം രചിച്ചത് ആര്? റേച്ചൽ കാഴ്സൺ ആണ് പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകം രചിച്ചത്. ഷിപ്കില ചുരം ഏത് സംസ്ഥാനത്താണ്? ഹിമാചൽ പ്രദേശിലാണ്. ഷിപ്കില ചുരം സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ പ്രദേശിലാണ്. ലോക ലഹരി വിരുദ്ധ ദിനം ജൂൺ 26. യെലേന ഇസിൻബയേവ ഏത് കായികനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പോൾ വാൾട്ട്.
ബ്രിട്ടീഷ് ഇന്ത്യയിലെ നാട്ടുരാജാക്കന്മാരുടെ പ്രാതിനിധ്യ സമിതി എന്ന നിലയിൽ നരേന്ദ്രമണ്ഡലം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ട വർഷം 1921 1921 ബ്രിട്ടീഷ് ഇന്ത്യയിലെ നാട്ടുരാജാക്കന്മാരുടെ പ്രാതിനിധ്യ സമിതി എന്ന നിലയിൽ നരേന്ദ്രമണ്ഡലം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ബ്രിട്ടീഷ് പാർലമെന്റ് 1858 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയപ്പോൾ പ്രധാനമന്ത്രിയായിരുന്നത് എഡ്വേർഡ് സ്മിത്ത് സ്റ്റാൻലി. ബ്രിട്ടീഷ് പാർലമെന്റ് 1858 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയപ്പോൾ പ്രധാനമന്ത്രിയായിരുന്നത് എഡ്വേർഡ് സ്മിത്ത് സ്റ്റാൻലി. ഗദ്ദർ പാർട്ടിയുടെ സ്ഥാപക പ്രസിഡന്റ് സോഹൻ സിംഗ് ബക്ന. സോഹൻ സിംഗ് ബക്നയാണ് ഗദ്ദർ പാർട്ടിയുടെ സ്ഥാപക പ്രസിഡന്റ്. മഹാഭാരതത്തിലെ ഭീഷ്മ പർവ്വത്തിന്റെ ഭാഗമായ വിശുദ്ധ ഗ്രന്ഥം ഭഗവത്ഗീത. മഹാഭാരതത്തിലെ ഭീഷ്മ പർവ്വത്തിന്റെ ഭാഗമായ വിശുദ്ധ ഗ്രന്ഥമാണ് ഭഗവത്ഗീത. മഹാരാഷ്ട്രയിലെ പൂനെയിൽ ഗോപാലകൃഷ്ണ ഗോഖലെയുടെ നേതൃത്വത്തിൽ ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വർഷം 1946 1946 മഹാരാഷ്ട്രയിലെ പൂനെയിൽ ഗോപാലകൃഷ്ണ ഗോഖലെയുടെ നേതൃത്വത്തിൽ ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് 1946. മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യർ ജനിച്ച സ്ഥലം ചങ്ങനാശ്ശേരി. മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യർ ജനിച്ചത് ചങ്ങനാശ്ശേരിയിൽ. മഹാകാലേശ്വര ക്ഷേത്രം എവിടെയാണ്? ഉജ്ജയിനിയിലാണ്, ഉജ്ജയിനിയിലാണ്. അമേരിക്കൻ സാഹിത്യത്തിന്റെ പിതാവ് എന്ന് വില്യം ഫോക്നർ വിശേഷിപ്പിച്ചത് ആരെയാണ്? മാർക്ക് ട്വൈനെയാണ്. അമേരിക്കൻ സാഹിത്യത്തിന്റെ പിതാവ് എന്ന് വില്യം ഫോക്നർ വിശേഷിപ്പിച്ചത് മാർക്ക് ട്വൈൻ. അമേരിക്കൻ സംസ്ഥാനത്ത് ഗവർണറായ ആദ്യ ഇന്ത്യൻ വംശജ നിക്കി ഹാലി. മഹാത്മാഗാന്ധി നേതാവായിരിക്കെ നടന്ന സമരങ്ങളിൽ ഏറ്റവും അക്രമാസക്തമായത് ഏതായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരമായിരുന്നു. മഹാത്മാഗാന്ധി നേതാവായിരിക്കെ നടന്ന സമരങ്ങളിൽ ഏറ്റവും അക്രമാസക്തമായത് ക്വിറ്റ് ഇന്ത്യ സമരം. മഹാത്മാഗാന്ധിയുടെ യങ് ഇന്ത്യയുടെ മാതൃകയിൽ മലയാളത്തിൽ ആരംഭിച്ച പത്രം മാതൃഭൂമിയാണ്. മഹാത്മാഗാന്ധിയുടെ യങ് ഇന്ത്യയുടെ മാതൃകയിൽ മലയാളത്തിൽ ആരംഭിച്ച പത്രം മാതൃഭൂമി. മലയാളത്തിൽ ആദ്യത്തെ ശബ്ദ ചലച്ചിത്രമായ വികതകുമാരൻ തിരുവനന്തപുരത്ത് ക്യാപിറ്റൽ തിയേറ്ററിൽ പ്രദർശനത്തിനെത്തിയത് ഏത് വർഷമാണ്? 1928 മലയാളത്തിൽ ആദ്യത്തെ ശബ്ദ ചലച്ചിത്രമാണ് വികതകുമാരന്. അത് ആദ്യമായിട്ട് പ്രദർശനത്തിനെത്തിയത് എവിടെയാണ്? തിരുവനന്തപുരത്ത് ക്യാപിറ്റൽ തിയേറ്ററിൽ 1928. അഹങ്കാരമുള്ളിടത്ത് ദൈവമില്ല, ദൈവമുള്ളിടത്ത് അഹങ്കാരമില്ല എന്ന് പറഞ്ഞത് കബീറാണ്. മലയാള രാജ്യം ആരുടെ കൃതിയാണ്? മലയാള രാജ്യം എന്നത് ഹെർമൻ ഗുണ്ടർട്ടിന്റെ കൃതിയാണ്. അമേരിക്കയുടെ നാഷണൽ ഹ്യൂമാനിറ്റീസ് മെഡലിന് അർഹനായ അമേരിക്കക്കാരനല്ലാത്ത ആദ്യ വ്യക്തി അമർത്യ സെൻ ആണ്. അമേരിക്കയുടെ നാഷണൽ ഹ്യൂമാനിറ്റീസ് മെഡലിന് അർഹനായ അമേരിക്കക്കാരനല്ലാത്ത ആദ്യ വ്യക്തി അമർത്യ സെൻ. ഇന്ത്യയിൽ ആദ്യമായിട്ട് വകുപ്പ് സംവിധാനം ആവിഷ്കരിച്ചത് കാനിംഗ് പ്രഭുവാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് വകുപ്പ് സംവിധാനം ആവിഷ്കരിച്ചത് കാനിംഗ് പ്രഭു. പ്രസാർ ഭാരതി നിലവിൽ വന്ന വർഷം 1997. പ്രസാർ ഭാരതി നിലവിൽ വന്നത് 1997. ഇന്ത്യയുടെ ആദ്യത്തെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ അഗ്നി 5. ഇന്ത്യയുടെ ആദ്യത്തെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി 5. വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് കുമാരനാശാനെ വിലയിരുത്തിയ സാഹിത്യ നിരൂപകൻ ജോസഫ് മുണ്ടശ്ശേരിയാണ്. വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് കുമാരനാശാനെ വിലയിരുത്തിയ സാഹിത്യ നിരൂപകൻ ജോസഫ് മുണ്ടശ്ശേരി. അമേരിക്കയുടെ രാഷ്ട്രപിതാവ് ജോർജ് വാഷിങ്ടൺ. അമേരിക്കയുടെ രാഷ്ട്രപിതാവ് ജോർജ് വാഷിങ്ടൺ. സിഡിയുടെ പൂർണ്ണരൂപം കോംപാക്ട് ഡിസ്ക്. സിഡിയുടെ പൂർണ്ണരൂപം കോംപാക്ട് ഡിസ്ക്. കണക്ക് കൂട്ടുന്നതിനുള്ള ഏറ്റവും പഴക്കമുള്ള ഉപകരണം അബാക്കസ്. കണക്ക് കൂട്ടുന്നതിനുള്ള ഏറ്റവും പഴക്കമുള്ള ഉപകരണമാണ് അബാക്കസ്. UPSന്റെ പൂർണ്ണരൂപം അൺഇൻട്രപ്റ്റഡ് പവർ സപ്ലൈ. UPSന്റെ പൂർണ്ണരൂപം അൺഇൻട്രപ്റ്റഡ് പവർ സപ്ലൈ. ഏറ്റവും സാധാരണമായ ഇൻപുട്ട് ഉപകരണം കീബോർഡ്. അമേരിക്കയുടെ തലസ്ഥാനം ആരുടെ സ്മരണാർത്ഥം നാമകരണം ചെയ്തിരിക്കുന്നു? ജോർജ് വാഷിങ്ടൺ. മാർട്ടിന ഫിങ്കീസ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടെന്നീസ്. മാൾവ പീഠഭൂമിയിലെ ഏറ്റവും വലിയ നഗരം ഇൻഡോർ. മാൾവ പീഠഭൂമിയിലെ ഏറ്റവും വലിയ നഗരമാണ് ഇൻഡോർ.
മാമാങ്ക സമയത്ത് സാമൂതിരിയെ വധിക്കാൻ ചാവേറുകൾ അയച്ചിരുന്നത് എവിടുത്തെ രാജാവാണ്? വള്ളുവനാട്ടിലെ രാജാവാണ്. വള്ളുവനാട്ടിലെ രാജാവാണ് മാമാങ്ക സമയത്ത് സാമൂതിരിയെ വധിക്കാനായിട്ട് ചാവേറുകളെ അയച്ചിരുന്നത്. 1983 ഇന്ദിരാഗാന്ധി എവിടെയാണ് ഭാരത് മാതാ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത്? ഹരിദ്വാറിലാണ്. ക്ഷേത്രത്തിന്റെ പേര് ഭാരത് മാതാ ക്ഷേത്രം. ഉദ്ഘാടനം ചെയ്തത് ഇന്ദിരാഗാന്ധി 1983 ഹരിദ്വാറിൽ. മധ്യകാല യൂറോപ്പിൽ ഇന്ത്യൻ കുങ്കുമം എന്നറിയപ്പെട്ടിരുന്ന സുഗന്ധവ്യഞ്ജനം മഞ്ഞളാണ്. മഞ്ഞളാണ് മധ്യകാല യൂറോപ്പില് ഇന്ത്യൻ കുങ്കുമം എന്ന് അറിയപ്പെട്ടിരുന്നത്. ആധ്യാത്മ രാമായണം രചിച്ചത് എഴുത്തച്ഛൻ. മനുഷ്യ ശരീരത്തിൽ എവിടെയാണ് ലാറ്ററൽ വെൻട്രിക്കിൾസ് കാണപ്പെടുന്നത്? മസ്തിഷ്കത്തിലാണ്. മസ്തിഷ്കത്തിലാണ് ലാറ്ററൽ വെൻട്രിക്കിൾസ് കാണപ്പെടുന്നത്. മനുഷ്യന്റെ പിതാവാണ് ശിശു എന്ന് പറഞ്ഞത് വില്യം വേർഡ്സ് വർത്ത് ആണ്. വില്യം വേർഡ്സ് വർത്ത് ആണ് മനുഷ്യന്റെ പിതാവാണ് ശിശു എന്ന് പറഞ്ഞത്. മക്കൾ തിലകം എന്നറിയപ്പെട്ടതാറ് എം ജി ആർ ആണ് മക്കൾ തിലകം എന്നറിയപ്പെട്ടത്. വേദങ്ങളിൽ മഴയുടെയും ഇടി മിന്നലിന്റെയും ദേവൻ ഇന്ദ്രൻ. കേന്ദ്ര പ്രതിരോധ മന്ത്രിയായ ആദ്യ മലയാളി വി കെ കൃഷ്ണമേനോൻ. കേന്ദ്ര പ്രതിരോധ മന്ത്രിയായ ആദ്യ മലയാളിയാണ് വി കെ കൃഷ്ണമേനോൻ. കേരള കലാമണ്ഡലം ഏത് കലാരൂപത്തിന്റെ പരിപോഷണവുമായിട്ടാണ് മുഖ്യമായും ബന്ധപ്പെട്ടിരിക്കുന്നത്? കഥകളി. റസൂൽ പൂക്കുട്ടിക്ക് ഓസ്കർ അവാർഡ് നേടിക്കൊടുത്ത ചിത്രം സ്ലംഡോഗ് മില്യണയർ. ഓസ്കർ നേടിയ ആദ്യ മലയാളി റസൂൽ പൂക്കുട്ടി. പച്ചക്കറികൾ മുറിച്ചതിന് ശേഷം കഴുകരുത് എന്ന് പറഞ്ഞത് എന്തുകൊണ്ട്? ജീവകം നഷ്ടപ്പെടുന്നത് ഒഴിവാക്കാൻ. ഏത് വൈസ്രോയുടെ കാലത്താണ് സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിതമായത്? മേയോ പ്രഭു. മേയോ പ്രഭുവിന്റെ കാലത്താണ് സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിതമായത്. കേന്ദ്രമന്ത്രിയായ രണ്ടാമത്തെ മലയാളി വി കെ കൃഷ്ണമേനോൻ. കേന്ദ്രമന്ത്രിയായ രണ്ടാമത്തെ മലയാളിയാണ് വി കെ കൃഷ്ണമേനോൻ. കേരളത്തിലെ മക്ക എന്നറിയപ്പെടുന്നത് പൊന്നാനിയാണ്. വിവര കൈമാറ്റത്തിൽ GPRS എന്നത് ജനറൽ പാക്കറ്റ് റേഡിയോ സർവീസ്. GPRS എന്നത് ജനറൽ പാക്കറ്റ് റേഡിയോ സർവീസ്. മേരികോം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബോക്സിംഗ്. ഭാരതരത്നം ബഹുമതി ഏർപ്പെടുത്തിയ വർഷം ഏത്? 1954 1954 ഭാരതരത്നം ബഹുമതി ഏർപ്പെടുത്തിയത്. ഉരഗങ്ങളുടെ വിസർജ്യ വസ്തു യൂറിക് ആസിഡ് ആണ്. ഉരഗങ്ങളുടെ വിസർജ്യ വസ്തു യൂറിക് ആസിഡ്. കീബോർഡിലെ ഏറ്റവും നീളം കൂടിയ കീ സ്പേസ് ബാർ ആണ്. കീബോർഡിലെ ഏറ്റവും നീളം കൂടിയ കീ സ്പേസ് ബാർ. കമ്പ്യൂട്ടർ ചരിത്രത്തിൽ 5ാം തലമുറ ആരംഭിച്ചത് എന്ന്? 1980. MS Word വികസിപ്പിച്ചെടുത്ത കമ്പനി മൈക്രോസോഫ്റ്റ്. ലേസർ പ്രിന്റർ ആദ്യമായിട്ട് അവതരിപ്പിച്ചത് IBM ആണ് ലേസർ പ്രിന്റർ ആദ്യമായിട്ട് അവതരിപ്പിച്ചത്. 1986 ആണവ ദുരന്തം നടന്ന ചോർണോബില് ഏത് രാജ്യത്താണ്? ഉക്രൈനിലാണ്. ഏത് വർഷമാണ് 1986 ആണവ ദുരന്തം നടന്ന ചോർണോബിൽ? ഉക്രൈനിലാണ്. അഞ്ചുതെങ്ങിലെ കോട്ട നിർമ്മിക്കാൻ ബ്രിട്ടീഷുകാർക്ക് അനുമതി നൽകിയത് എവിടുത്തെ റാണിയാണ്? ആറ്റിങ്ങൽ റാണിയാണ് അഞ്ചുതെങ്ങില് കോട്ട നിർമ്മിക്കാനായിട്ട് ബ്രിട്ടീഷുകാർക്ക് അനുമതി നൽകിയത്. അലൂമിനിയവും ഇരുമ്പും കഴിഞ്ഞാൽ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽഷ്യമാണ്. അലൂമിനിയവും ഇരുമ്പും കഴിഞ്ഞാൽ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ളത് കാൽഷ്യം. അവന്തി രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നത് ഉജ്ജയിനി. മഹാത്മാഗാന്ധിയുടെ ജീവചരിത്രം ഇന്ത്യയിലെ പ്രാദേശിക ഭാഷകളിൽ ഏതിലാണ് ആദ്യം അച്ചടിക്കപ്പെട്ടത്? മലയാളത്തിലാണ്. മഹാത്മാഗാന്ധിയുടെ ജീവചരിത്രം ഇന്ത്യയിലെ പ്രാദേശിക ഭാഷകളിൽ ആദ്യമായിട്ട് അച്ചടിക്കപ്പെട്ടത് മലയാളത്തിലാണ്. മഹാത്മാഗാന്ധിയെക്കുറിച്ച് മലയാളത്തിൽ ആദ്യമായി ഒരു ഗ്രന്ഥം മോഹൻദാസ് ഗാന്ധി സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള രചിച്ച വർഷം 1913. മഹാത്മാഗാന്ധിയെക്കുറിച്ച് മലയാളത്തിൽ ആദ്യമായിട്ടുള്ള ഗ്രന്ഥമാണ് മോഹൻദാസ് ഗാന്ധി എന്നത്. അത് രചിച്ച വർഷം 1913 രചിച്ചത് രാമകൃഷ്ണ പിള്ളയാണ്, സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. അമ്പലപ്പുഴ രാജാവിന്റെ ആശ്രിതനായിരിക്കുകയും പിൻകാലത്ത് മാർത്താണ്ഡവർമ്മയുടെയും ധർമ്മരാജാവിന്റെയും സദസ്സനാകുകയും ചെയ്ത കവി കുഞ്ചൻ നമ്പ്യാരാണ്. അമ്പലപ്പുഴ രാജാവിന്റെ ആശ്രിതനായിരിക്കുകയും പിൻകാലത്ത് മാർത്താണ്ഡവർമ്മയുടെയും ധർമ്മരാജാവിന്റെയും സദസ്സനാവുകയും ചെയ്ത കവി കുഞ്ചൻ നമ്പ്യാർ.
അമ്മ എന്ന സംഘടന ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? സിനിമ. 2012 നവംബറിൽ നിർമ്മൽ സ്റ്റേറ്റ് പദവി ലഭിച്ച ആദ്യ മേജർ സംസ്ഥാനം കേരളം. അസ്ഥികളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ വിറ്റാമിൻ ഏത്? വിറ്റാമിൻ ഡി ആണ്. എൻ്റെ ഉപ്പാപ്പയ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്ന കഥ എഴുതിയത് ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. മുൻ ഉപരാഷ്ട്രപതിയെ പരാജയപ്പെടുത്തി പ്രസിഡന്റായ ഏക വ്യക്തി പ്രതിഭ പാട്ടീൽ. 1870 ഇന്ത്യൻ റിഫോം അസോസിയേഷൻ സ്ഥാപിച്ചത് കേശവ ചന്ദ്രസെനാണ്. കേശവ ചന്ദ്രസൻ. പ്ലാസി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറയിട്ടു. അമൃത്സർ അത് ഇളക്കിയിരുന്നു എന്ന് ജാലിയം വാലാബാഗ് കൂട്ടക്കൊലയുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞത് മഹാത്മാഗാന്ധി. ഇന്ത്യയിലേക്കുള്ള വാണിജ്യ സാധ്യതകൾ കണ്ടെത്തി പാശ്ചാത്യ ലോകത്തെ ശ്രദ്ധേയനായ ഡച്ചു സഞ്ചാരി ലിൻ ഷോട്ടൻ. ലിൻ ഷോട്ടൻ. ചാണകം, ജന്തുവിസർജ്യങ്ങൾ, പച്ചക്കറികളുടെ അവശിഷ്ടങ്ങൾ എന്നിവയിൽ നിന്ന് നിർമ്മിക്കാൻ കഴിയുന്ന ഇന്ധനം ബയോഗ്യാസ് ആണ്. ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യ നിലവിൽ വന്ന വർഷം 1997. ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യ നിലവിൽ വന്നത് 1997. കോൺഗ്രസ് രണ്ടാം നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ചപ്പോൾ വൈസ്രോയി ആയിരുന്നത് വില്ലിംഗ്ടൺ പ്രഭു. കോൺഗ്രസ് രണ്ടാം നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ചപ്പോൾ വൈസ്രോയി ആയിരുന്നത് വില്ലിംഗ്ടൺ പ്രഭു. കേരളത്തിൽ എവിടെയാണ് മാർത്താണ്ഡവർമ്മപാലം? ആലുവയിലാണ്. ഗോവയിലെ പ്രശസ്ത പാനീയമായ ഫെന്നി ഏതിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? കശുവണ്ടിയിൽ നിന്നാണ്. ഗോവയിലെ പ്രശസ്തമായ ഒരു പാനീയമാണ് ഫെന്നി എന്നത്. അത് ഉൽപ്പാദിപ്പിക്കുന്നത് കശുവണ്ടിയിൽ നിന്നുമാണ്. മാപ്പിള കലാപത്തെ വൈസ്രോയി. മാപ്പിള കലാപ സമയത്തെ വൈസ്രോയി. റീഡിംഗ് പ്രഭു. 2006 ഏത് ചിത്രകാരന്റെ 100-ാം ചരമ വാർഷികമാണ് ആചരിച്ചത്? രാജ രവിവർമ്മ. ക്രൊയേഷ്യയുടെ തലസ്ഥാനം സാഗ്രബ്. കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യുമ്പോൾ അടുത്ത അക്ഷരം എവിടെയാണ് പതിയാൻ പോകുന്നതെന്ന് സൂചിപ്പിക്കുന്ന മാർക്കർ? കേഴ്സർ. 26 രാജ്യങ്ങൾ ഒപ്പുവെച്ച ഐക്യരാഷ്ട്ര പ്രഖ്യാപനം ഏത് സംഘടനയുടെ രൂപവത്കരണവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഐക്യരാഷ്ട്ര സഭ. 26 രാജ്യങ്ങൾ ഒപ്പുവെച്ച ഐക്യരാഷ്ട്ര സഭ പ്രഖ്യാപനം ഏത് സംഘടനയുടെ രൂപവത്കരണവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഐക്യരാഷ്ട്ര സഭ. മാർത്താണ്ഡവർമ്മ അമർച്ച ചെയ്ത എട്ട് വീട്ടിൽ പിള്ളമാരുടെ ആത്മാക്കളെ ആവാഹിച്ച് ബന്ധിപ്പിച്ചിരിക്കുന്നതിനാൽ തിരുവിതാംകൂർ രാജാക്കന്മാർ കാലുകുത്താത്ത സ്ഥലമായിരുന്നത് ചങ്ങനാശ്ശേരി. സ്പേസ് കീയുടെ നേരെ വിപരീതമായി ബാക്ക് സ്പേസ്. കിങ്ഡം ഓഫ് ഏഷ്യയുടെ തലസ്ഥാനമായിരുന്നത് ബെർലിൻ. അന്റോണിയോ ഗ്രാംഷിയെ ഉപദേശിച്ച് ഈ തലച്ചോറിനെ 20 വർഷത്തേക്ക് പ്രവർത്തിക്കാതാക്കണമെന്ന് പറഞ്ഞതാര്? ബെനീറ്റോ മുസോളിനി. ഗ്രാഫിക്സും വിവരണങ്ങളും ലഭ്യമാക്കുന്ന വീഡിയോ സ്ക്രീൻ മോണിറ്റർ. അന്റോണിയോ അഗസ്റ്റീനോ നെറ്റോ ഏത് രാജ്യത്താണ് സ്വാതന്ത്ര്യ പ്രസ്ഥാനം നയിച്ചത്? അംഗോളയിലാണ്.